കറക്റ്റ് അല്ലാന്നൊരു സംശയമുണ്ട് എനിക്ക്. ഇന്നലത്തെ പോലെ പകുതിക്ക് കട്ടാവുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലൈവ് ആയില്ല മാതാജി. ഹരേ കൃഷ്ണ ലൈവ് ആയില്ല. ആയില്ലല്ലോ? ഇല്ല ആയില്ല മാതാജി. ഹരേ കൃഷ്ണ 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 മാതാജി പ്രണാമം. ലൈവ് ആവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്, ആ ലൈവ് എന്തോ പ്രോബ്ലം ഉള്ളതാണ്. മാതാജി ലൈവ് കാണിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ലൈവ് കിട്ടുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ലൈവ് തുടങ്ങൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എവിടെ? മാതാജി ലൈവ് എഴുതി കാണുന്നുണ്ട്, പക്ഷേ മാതാജിക്ക് സ്ക്രീനിൽ എഴുതിയിട്ട് വരുന്നില്ല. നിങ്ങൾ കണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് ലൈവ് ചെക്ക് ചെയ്തോളൂ. നോക്കാം മാതാജി, ഒരു സെക്കൻഡ്. അതല്ല, നോക്കിക്കൊണ്ടിരുന്നോളൂ. കാരണം ഇന്നലെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോ ലൈവ് ക്ലോസ് ആയിണ്ടായിരുന്നു. ലൈവ് പിന്നെ അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാമത് ലൈവ് ഇടേണ്ടി വരും കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കണേ. എങ്ങനെ നോക്കണം എന്ന് വെച്ചാല് യൂട്യൂബിലേക്ക് അത് പോസ്റ്റ് ചെയ്തതിനു ശേഷം ആ യൂട്യൂബ് എത്ര സമയം വരെ നിൽക്കുന്നുണ്ട് നോക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ ലൈവ് ഇടാം. ഇന്നലെ മാതാജിക്ക് മനസ്സിലായിണ്ടോ? വഞ്ചന മാതാജിക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ